വെൽക്കം ടു ടെക് സിവിൽ. ബിൽഡിംഗ് കൺസ്ട്രക്ഷനിലെ ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബ്രിക്ക് മേസൻ്റെ എന്ന ടോപ്പിക്കായിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്. ബ്രിക്ക് മേസൻ്റെ ഏകദേശം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് എല്ലാം കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മുതൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പുതിയൊരു ടോപ്പിക്കാണ് ഫൗണ്ടേഷനാണ്. ബിൽഡിംഗ് കൺസ്ട്രക്ഷനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. കുറച്ച് വാസ്റ്റായിട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. കുറച്ച് കോംപ്ലിക്കേറ്റഡ്, ചെറിയ രീതിയിലൊരു കോംപ്ലിക്കേഷൻ ഉള്ളൊരു ടോപ്പിക്കാണ്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, തിയറി ആയിട്ടൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ അത്യാവശ്യമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയും. കൂടുതൽ ഓവർസിയർ ഗ്രേഡ് 3 എക്സാംസിനൊക്കെ നോർമലി സാധാരണ കണ്ടുവരുന്ന ക്വസ്റ്റ്യൻസേ വരാറുള്ളൂ. പിന്നെ ഹയർ ഗ്രേഡ് എക്സാംസിലൊക്കെ കുറച്ച് നല്ല ഡെപ്തിൽ നിന്ന് ഇതിൽ നിന്ന് പോർഷൻ ചെയ്യുന്ന ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ ക്ലാസ്സിലേക്ക് കിടക്കാം. The lower part of structure which transmits the load to the soil is known as foundation. ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഒരു സ്ട്രക്ചറിൻ്റെ ലോവസ്റ്റ് പാർട്ടാണ്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ലോഡിനെ സോയിലിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു ലോവസ്റ്റ് പാർട്ടാണ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ആൻ ഇൻസ്ട്രുമെൻറ്റ് യൂസ്ഡ് ടു മെഷർ ദ ഡെപ്ത് ഓഫ് ഫൗണ്ടേഷൻ ഈസ് ബോണിംഗ് റോഡ്. നമ്മൾ ഫൗണ്ടേഷൻ്റെ ഡെപ്ത് മെഷർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റിൻ്റെ പേരാണ് ബോണിംഗ് റോഡ്. ഒരുപാട് എക്സാംസിൽ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. The part of the building usually located below ground level is called substructure or foundation. നമ്മൾ പറയും ഗ്രൗണ്ട് ലെവലിന് എബോവ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സിനെ സൂപ്പർ സ്ട്രക്ചേഴ്സ് എന്നും ഗ്രൗണ്ട് ലെവലിന് ബിലോ ആയിട്ടുള്ള സ്ട്രക്ചറിനെ സബ് സ്ട്രക്ചർ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ എന്നാണ് പറയുന്നത്. The type of loads carrying by steel grillage foundation is concentrated loads. നമ്മൾക്ക് ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫൗണ്ടേഷൻ ഉണ്ട്. അപ്പോൾ അതിൽ ഒരു ടൈപ്പ് ഫൗണ്ടേഷനാണ് ഗ്രില്ലേജ് ഫൗണ്ടേഷൻ. നോർമലി സ്റ്റീൽ സ്ട്രക്ചേഴ്സിനൊക്കെയാണ് കൂടുതൽ ഈ ടൈപ്പ് ഫൗണ്ടേഷൻസ് കൊടുക്കാറുള്ളത്. ഹെവി ലോഡൊക്കെ വരുന്ന ടൈപ്പ് വരുന്നതിനാണ് സ്റ്റീൽ ഫൗണ്ടേഷൻ ഗ്രില്ലേജ് ഫൗണ്ടേഷൻ കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ ഗ്രില്ലേജ് ഫൗണ്ടേഷനിൽ ഉള്ള ടൈപ്സ് ഓഫ് കെയർ ചെയ്യുന്ന ലോഡ് എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റഡ് ലോഡായിരിക്കും. അതായത് ടൈപ്പ് ഓഫ് ലോഡ് എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റഡ് ലോഡായിരിക്കും സ്റ്റീൽ ഗ്രില്ലേജ് ഫൗണ്ടേഷൻ ക്യാരി ചെയ്യുന്നത്. A footing used for the support and distribution of an individual load is called pad footing. അതായത് ഒരു ഇൻഡിവിജ്വൽ ലോഡ് സപ്പോർട്ട് ചെയ്യാനും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും യൂസ് ചെയ്യുന്ന ടൈപ്പ് ഫുട്ടിംഗ് എന്ന് പറയുന്നത് പാഡ് ഫുട്ടിംഗ് ആണ്. ഷാലോ ഫുട്ടിംഗ് ഈസ് ഓൺ ഹൂസ് ഡെപ്ത് ഈസ് ലെസ് ദാൻ വിഡ്ത്ത്. ഷാലോ ഫുട്ടിംഗ് എന്ന് പറയുന്നത് ഡെപ്ത് ലെസ് ദാൻ വിഡ്ത്ത് ആയിരിക്കും. അപ്പോൾ ഡീപ്പ് ഫുട്ടിംഗ് ആണെങ്കിൽ ഡെപ്ത് ഗ്രേറ്റർ ദാൻ വിഡ്ത്ത് ആയിരിക്കും. Pile which are used to constructing retaining wall in docks and marine works is called sheet piles. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പൈൽസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഷീറ്റ് പൈൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ റീറ്റൈനിങ് വാൾ ഡോക്സിലൊക്കെ റീറ്റൈനിങ് വാളിൻ്റെ കൺസ്ട്രക്ഷനിലും മറൈൻ വർക്ക്സിലൊക്കെയാണ് ഷീറ്റ് പൈൽസ് യൂസ് ചെയ്യുന്നത്. ബെസ്റ്റ് ടൈപ്പ് ഓഫ് പൈൽസ് ഫോർ സോഫ്റ്റ് സോയിൽ ഹാവിങ് ദ ലിറ്റിൽ റെസിസ്റ്റൻസ് ടു ദ ഫ്ലോ ഓഫ് കോൺക്രീറ്റ് ഈസ് കോൾഡ് വിബ്രോ പൈൽ. അതായത് സോഫ്റ്റ് സോയിലും അതുപോലെ തന്നെ കോൺക്രീറ്റിൻ്റെ ഫ്ലോയ്ക്ക് ചെറിയ റെസിസ്റ്റൻസും ഉള്ള ഒരു അങ്ങനത്തെ ടൈപ്പ് സോയിലൊക്കെ യൂസ് ചെയ്യുന്ന പൈലായിരിക്കും വിബ്രോ പൈൽ എന്ന് പറയുന്നത്. നമ്മൾ കോൺക്രീറ്റ് പൈൽസ് കുറച്ച് ടൈപ്സ് ഉണ്ട്. കോൺക്രീറ്റ് പൈൽസിൽ കാസ്റ്റ് സിറ്റും ഉണ്ട്, പ്രീ കാസ്റ്റ് പൈൽസ് ഉണ്ട്. അതായത് നമ്മൾ സൈറ്റിൽ തന്നെ കാസ്റ്റ് ചെയ്യുന്നതിന് കാസ്റ്റ് സിറ്റും നമുക്ക് വേറെ എവിടെയെങ്കിലും വേറെ അല്ലാത്ത സ്ഥലത്ത് കാസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവരുന്ന മുമ്പ് അങ്ങനത്തെ പ്രീ കാസ്റ്റ് പൈൽസ്. അതായത് നമ്മൾ ഒരു സ്ട്രക്ചർ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ചെയ്യുന്ന ഒരു പൈൽസാണ് പ്രീ കാസ്റ്റ് പൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ 2 ടൈപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ കാസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ 2 ടൈപ്പ് ഉണ്ട്. ഡ്രിവൺ പൈലും ഉണ്ട്, ബോർഡ് പൈലും ഉണ്ട്. അതിൽ ഡ്രിവൺ പൈലിൽ തന്നെ കേസ്ഡും ഉണ്ട്, അൺകേസ്ഡും ഉണ്ട്. അപ്പോൾ അതിൽ കേസ്ഡ് കാസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് പൈൽസിൽ വരുന്നതാണ് റേമണ്ട് സ്റ്റാൻഡേർഡ് പൈല്, സ്റ്റെപ്പ് ടേപ്പർ പൈല്, മാക് അർത്തൂർ പൈല്, സീവേജ് പൈല്. ഇങ്ങനെ ഇത്രയാണ് കേസ്ഡ് കാസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് പൈലിൽ വരുന്നത്. ഇനി അൺകേസ്ഡ് കാസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുന്ന ടൈപ്പ് പൈൽസാണ് സിംപ്ലെക്സ് പൈല്, ഫ്രാങ്കി പൈല്, വിബ്രോ പൈല്, പെഡസ്റ്റൽ പൈല്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ വിബ്രോ പൈൽ എന്ന് പറയുന്നത് അൺകേസ്ഡ് കാസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുന്ന ടൈപ്പ് പൈലാണ്. അതെല്ലാം ഈ വിബ്രോ, ഫ്രാങ്കി, പെഡസ്റ്റൽ, സിംപ്ലെക്സ് ഇതൊക്കെ ചെറിയ രീതിയിൽ എക്സാംസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണ് അടുത്ത ക്ലാസ്സുകളിലൊക്കെ വരുന്ന പേജുകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അല്ലാത്ത കേസ്റ്റ് റേമണ്ട് അതൊന്നും അത്രയ്ക്കും ചോദിച്ച് കണ്ടിട്ടില്ല. മാക്കർത്തൂറൊക്കെ ഇടയ്ക്കൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്, അധികം ചോദിച്ച് കണ്ടിട്ടില്ല. കൂടുതലും അൺകേസ്ഡ് ആണ് കൂടുതലും ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് എൻ്റെ പേര് അൺകേസ്ഡ് വരുന്നതാണെന്നൊക്കെ പഠിച്ച് വയ്ക്കുക. ഇത്രയും ഞാൻ ഈ ഇത്രയും ബേസിക് പഠിച്ച് വയ്ക്കുക. പിന്നെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടത് ഈ വിബ്രോ പൈലിൻ്റെയും അൺകേസ്ഡ് കാസ്റ്റ് കോൺക്രീറ്റ് പൈലിൻ്റെ ഡെഫിനേഷൻസ് ഓരോന്നിൻ്റെ അന്ന് പഠിച്ച് വയ്ക്കുക. യൂണിറ്റ് ഓഫ് ലൈവ് ലോഡ് ഈസ് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ. നമ്മൾ ലൈവ് ലോഡിൻ്റെ യൂണിറ്റ് പറയുന്നത് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയറിലാണ്. ദ മെറ്റീരിയൽ ദാറ്റ് ഈസ് റീറ്റെയിൻഡ് ബൈ എ റീറ്റെയിനിങ് സ്ട്രക്ചർ ഈസ് ജനറലി കോൾഡ് ആസ് ബാക്ക്ഫിൽ. റീറ്റെയിനിങ് സ്ട്രക്ചറിലൊക്കെ റീറ്റെയിൻ ചെയ്യുന്ന ആ ഒരു മെറ്റീരിയലാണ് ബാക്ക്ഫിൽ എന്ന് പറയുന്നത്.
Caisson is defined as a structure which is sunk through ground or water to exclude the water and semi-fluid material during the process of excavation or foundation, and which subsequently becomes an integral part of the superstructure. അത് കേസൺ എന്ന് പറഞ്ഞൊരു പെർമനൻറ്റ് സ്ട്രക്ചറാണ്, അല്ലാതെ വേറെ ഇതുണ്ട്. അപ്പം ഇത് കേസൺ എന്ന് പറഞ്ഞൊരു പെർമനൻറ്റ് സ്ട്രക്ചറായിരിക്കും. കേസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു എക്സ്കവേഷന് വേണ്ടി എക്സ്കവേഷൻ്റെ പ്രോസസ്സിൽ, ഫൗണ്ടേഷൻ്റെ എക്സ്കവേഷൻ്റെ പ്രോസസ്സിൽ നമ്മൾ ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ വാട്ടറിൻ്റെ ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ വാട്ടറിൽ നമ്മൾ വാട്ടറിനെയും സെമി ഫ്ലൂയിഡ് മെറ്റീരിയലിനെയൊക്കെ എക്സ്ക്ലൂഡ് ചെയ്യുന്ന ആ ഒരു ചെയ്യുന്ന ഒരു സ്ട്രക്ചറാണ് കേസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആക്ട് ചെയ്യുന്നത് ഒരു സബ്സ്ട്രക്ചറായിട്ട്, പിന്നീട് ഒരു സബ്സ്ട്രക്ചറായിട്ട് തന്നെ, ബിൽഡിങ്ങിൻ്റെ സബ്സ്ട്രക്ചറായിട്ട് തന്നെ അത് ആക്ട് ചെയ്യും. കൂടുതലും ഇത് ബ്രിഡ്ജസ്, അതുപോലെ തന്നെ ബ്രിഡ്ജസിൻ്റെയും പിയേഴ്സിൻ്റെയൊക്കെ ഫൗണ്ടേഷനിലാണ് കൂടുതലും നമ്മളിത് യൂസ് ചെയ്യുന്നത്. കേസൺസ് 3 ടൈപ്പ് ഉണ്ട്. ബോക്സ് കേസൺസ് ഉണ്ട്, ഓപ്പൺ കേസൺസ് ഉണ്ട്, ന്യൂമാറ്റിക് കേസൺസ് ഉണ്ട്. അതിൽ ഓപ്പൺ കേസൺസ് എന്ന് പറയുന്നത് വെല്ലാണ് എക്സാമ്പിൾ എന്ന് പറയുന്നത്. ഓപ്പൺ കേസണിൻ്റെ ബോക്സ് കേസൺ എന്ന് പറയുമ്പോൾ ടോപ്പ് ഓപ്പൺ ആയിരിക്കും, ബോട്ടം ക്ലോസ്ഡ് ആയിരിക്കും. ഓപ്പൺ കേസണിൽ ടോപ്പും ബോട്ടവും രണ്ടും ഓപ്പൺ ആയിരിക്കും. ന്യൂമാറ്റിക്കിൽ എന്ന് പറയുമ്പോൾ ടോപ്പ് ക്ലോസ് ആയിരിക്കും, ബോട്ടം ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ഇതാണ് കേസൺ എന്ന് പറയുന്നത്. കേസൺ എന്ന് പറയുന്നത് നമ്മൾ ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ വാട്ടറിൽ നമ്മൾ വാട്ടറിനെയും സെമി ഫ്ലൂയിഡ് മെറ്റീരിയലിനെയൊക്കെ എക്സ്ക്ലൂഡ് ചെയ്തിട്ട് കിട്ടുന്ന ആ ഒരു എക്സ്ക്ലൂഡ് ചെയ്ത് കളയുന്ന ആ ഒരു സ്ട്രക്ചറാണ് കേസൺ എന്ന് പറയുന്നത്, നമ്മൾ എക്സ്കവേഷനിലെ ടൈമിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു സബ്സ്ട്രക്ചറായിട്ട് തന്നെ, ഇതൊരു പെർമനൻറ്റ് സ്ട്രക്ചറായിരിക്കും. കേസൺ എന്ന് പറയുന്ന ഒരു പെർമനൻറ്റ് സ്ട്രക്ചറായിരിക്കും. The cluster of piles which are driven around the piers to protect them against the floating object is called dolphin. നമ്മൾ ഫ്ലോട്ടിംഗ് ഒബ്ജക്റ്റിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പിയേഴ്സിൽ അറൗണ്ടായിട്ട് ഡ്രിവൺ ചെയ്യിക്കുന്ന ഒരു ക്ലസ്റ്റർ ഓഫ് അതായത് ഗ്രൂപ്പ് ഓഫ് പൈൽസിന്, അതുപോലെ പറഞ്ഞാൽ ക്ലസ്റ്റർ നമ്മൾ ഗ്രൂപ്പ് എന്നതുപോലെ ഗ്രൂപ്പ് ഓഫ് പൈൽസ്, അതിനെയാണ് ഡോൾഫിൻ എന്ന് പറയുന്നത്. പ്ലേറ്റ് ലോ ടെസ്റ്റ് ഡിറ്റർമിൻസ് അൾട്ടിമേറ്റ് ബിയറിംഗ് കപ്പാസിറ്റി ഓഫ് സോയിൽ. നമ്മൾ പ്ലേറ്റ് ലോ ടെസ്റ്റ് എന്നൊരു ടെസ്റ്റ് ഉണ്ട്. അപ്പം അത് യൂസ് ചെയ്യുന്ന അൾട്ടിമേറ്റ് ബിയറിംഗ് കപ്പാസിറ്റി കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. നമ്മൾ സേഫ് ബിയറിംഗ് കപ്പാസിറ്റി കണ്ടുപിടിക്കാനും ലാസ്റ്റ് അതുവഴി നമ്മൾ സേഫ് ബിയറിംഗ് കപ്പാസിറ്റിയാണ് കണ്ടുപിടിക്കുന്നത്. പക്ഷേ നമ്മൾ അതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് കിട്ടുന്നത് അൾട്ടിമേറ്റ് ബിയറിംഗ് കപ്പാസിറ്റിയാണ് നമുക്ക് കിട്ടുന്നത്. In plate load test, the minimum recommended size of bearing plate is 30 cm. നമ്മുടെ പ്ലേറ്റ് ലോഡ് ടെസ്റ്റ് ഫൗണ്ടേഷനിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഒരുപാട് എക്സാംസിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതിൽ സിമ്പിളായിട്ട് ചോദിക്കുന്നത് സൈസ്, ഈ പ്ലേറ്റിൻ്റെ സൈസ് തന്നെയാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ എന്തിനാണ് പ്ലേറ്റ് ലോഡ് ടെസ്റ്റ് യൂസ് ചെയ്യുന്നത്, പ്ലേറ്റിൻ്റെ സൈസ്, അതുപോലെ തന്നെ അതിൻ്റെ ഏരിയ, അങ്ങനെയൊക്കെ അത്രയും കാര്യങ്ങൾ ചോദിക്കാറുള്ളൂ കൂടുതലായിട്ട്. അപ്പോൾ നമ്മൾ പ്ലേറ്റ് ലോഡ് ടെസ്റ്റിൽ അതിൻ്റെ ബിയറിംഗ് പ്ലേറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ബിയറിംഗ് പ്ലേറ്റിൻ്റെ മിനിമം സൈസ് എന്ന് പറയുന്നത് 30 cm. സൈസ് റേഞ്ച് വരുന്നത് 30 to 75 cm വരുന്നത് സൈസ് റേഞ്ച് എന്നാണ്. ഏരിയ 30 cm² to 75 cm² എന്നാണ് ഏരിയ വരുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കാം. Auger boring is suitable to inspect the ground for a depth of 6 to 8 meter. ഓഗർ ബോറിംഗ് എന്നൊരു ടൈപ്പ് ബോറിംഗ് ആണ്. കുറച്ച് ടൈപ്സ് ഓഫ് ബോറിംഗ് ഉണ്ട്. അപ്പോൾ അതിലൊരു ടൈപ്പ് ബോറിംഗ് ആണ് ഓഗർ ബോറിംഗ് എന്ന് പറയുന്നത്. ഓഗർ ബോറിംഗ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഹൊറിസോണ്ടൽ ബോറ് സ്റ്റീൽ കേസ് വെച്ച് ജാക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ഹൊറിസോണ്ടൽ ബോറ് കിട്ടും. അങ്ങനെ കിട്ടുന്നൊരു ടൈപ്പ് അങ്ങനെ നമ്മൾ ഓഗർ വെച്ച് നമുക്ക് അതിനകത്തുള്ള സ്പോയിൽസൊക്കെ നമുക്ക് എടുക്കാം, പുറത്തെടുക്കാം. അതിനകത്തുള്ള സ്പോയിൽസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും, റിമൂവ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ചെയ്യുന്ന ടൈപ്പ് ബോറിംഗാണ് ഓഗർ ബോറിംഗ് എന്ന് പറയുന്നത്. ഓഗർ ബോറിംഗ് മേ ബി ഓഫ് പോസ്റ്റ് ഹോൾ ടൈപ്പ്. നമ്മൾ ഓഗർ ബോറിംഗ് പോസ്റ്റ് ഹോൾ ടൈപ്പ് ആയിരിക്കും. ജിയോഫിസിക്കൽ മെത്തേഡ് ഈസ് മെയിൻലി അഡോപ്റ്റഡ് ടു അസർട്ടൈൻ ദ ഡെപ്ത് അറ്റ് വിച്ച് യൂസ്ഫുൾ മിനറൽസ് ആൻഡ് ഓയിൽസ് ആർ അവൈലബിൾ. അതായത് ജിയോഫിസിക്കൽ മെത്തേഡ് കൂടുതലായിട്ട് അഡോപ്റ്റ് ചെയ്യുന്നത് മിനറൽസിൻ്റെയും ഓയിൽസിൻ്റെയൊക്കെ ഡെപ്തൊക്കെ അസർട്ടൈൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ജിയോഫിസിക്കൽ മെത്തേഡ്. ലൈവ് ലോഡ് ഫോർ ഓഫീസ് ബിൽഡിംഗ്, സ്കൂൾ, ചർച്ച് എക്സെട്ര ഈസ് 400 Nm/m². ലൈവ് ലോഡ് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് എക്സാംസിന് ചോദിച്ചിട്ടുണ്ട്. ലൈവ് ലോഡ് ഓഫീസിൻ്റെയൊക്കെയും സ്കൂൾ ചർച്ചിൻ്റെയൊക്കെ ലൈവ് ലോഡ് എന്നത് 400 ആണ്. യൂണിറ്റ് ശ്രദ്ധിക്കുക, Nm/m² ആണ്. ചിലർ Nm/m³ എന്നൊക്കെ വിചാരിക്കും, പക്ഷേ Nm/m² ആണ്. അതുപോലെ തന്നെ 400 Nm/m² ആണ്. അപ്പോൾ അത് കിലോമീറ്ററിലൊക്കെ വരുമ്പോൾ അതനുസരിച്ച് വാല്യൂ മാറും. അപ്പോൾ കറക്റ്റ് വാല്യൂ എന്ന് പറയുന്നത് 400 Nm/m² ആണ്. അപ്പം ഇത്രയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കുറച്ച് ഡിഫിക്കൽട്ടാണ്, ചെറിയ രീതിയിൽ ഡിഫിക്കൽട്ട്. നന്നായി പഠിക്കുകയാണെങ്കിൽ നമുക്ക് കോമൺ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ എന്തായാലും അടുത്ത ക്ലാസ്സിൽ ബാക്കി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്ന് പഠിപ്പിച്ചതിലെന്തെങ്കിലും ഡൗട്ടോ സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.